എടാ, ഈ മമ്മൂട്ടി മോഹൻലാലും തമ്മിൽ വ്യത്യാസം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. എന്തറിയോ, മോഹൻലാൽ ഫാൻസ് ആയിട്ടിരുന്ന ആൾക്കാർ, ഒരുപാട് ആൾക്കാർ മമ്മൂട്ടി ഫാനാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാൽ മമ്മൂട്ടി ഫാനായിട്ടിരുന്ന ആൾക്കാർ പിന്നെ മോഹൻലാൽ ഫാനായി മാറിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എണ്ണത്തിൽ കുറവായിരിക്കും, ഉണ്ടാവുമെന്ന സംശയ. ഞാനൊക്കെ ഹാർഡ് കോർ മോഹൻലാൽ ഫാനായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ മമ്മൂടി ഭയങ്കര ഇഷ്ടമാണ്, മോഹൻലാലിന് ഇഷ്ടമല്ല അല്ലേ? ഞാനും അങ്ങനെ അറിഞ്ഞേ പണ്ട്, പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഈ പറഞ്ഞത് വളരെ ശരിയാ. ആ പറഞ്ഞത് വളരെ ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, മോഹൻലാൽ ഫാൻസ് പലരും മോഹൻലാലിനെ ഉപേക്ഷിച്ച് പോയി. പഴയ ഒരു ഊർജ്ജമില്ല, നിരന്തരം പണം പൊട്ടുന്നു, കച്ചറ വർത്താനം പറയുന്നു, അങ്ങനെയൊക്കെ കാരണം. അതൊക്കെ കാരണം അത്രേ ഉള്ളൂ. പക്ഷെ മമ്മൂട്ടി ഫാൻസിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് ഇങ്ങനെ വലിയ നിർബന്ധമില്ലെന്ന്. മമ്മൂട്ടിയുടെ താല്പര്യമുള്ളവർ കുറച്ചുകൂടി ബോധം വെളിവുള്ള ആൾക്കാരായിരുന്നു. പിന്നെ മാത്രമല്ല, മോഹൻലാൽ ഫാൻസ് എന്ന് പറയുമ്പോൾ മോഹൻലാലിനോട് കൂടുതൽ താല്പര്യം മമ്മൂട്ടിയുടെ അത്ര വെറുപ്പില്ലാത്തവരായിരുന്നു കൂടുതൽ പേര്. അവർക്ക് വെളിവില്ലായ്മ ഇല്ലാന്നു, വെളി ഒട്ടും വെളിവില്ലാത്തൊരു ബാക്കിയുണ്ട്. ബാക്കി ഇത്തിരി വെളിവുള്ളവരൊക്കെ മനസ്സിലായി വലിയ കാര്യമൊന്നും ഇല്ല. പക്ഷെ അവർക്ക് ഇപ്പോൾ മമ്മൂട്ടിയുടെ മോഹൻലാലോ ആണെന്നുള്ളൊരു ചോദ്യം വന്നാൽ അവർ പറയും മമ്മൂട്ടിയാ കുറച്ചൊരു പേരും എന്ന് പറയുന്ന രീതി വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചാന്നോ? ഇത് വളരെ കറക്റ്റാണ് കേട്ടോ. ഒരു സാമൂഹിക ശാസ്ത്രീയ വിമർശകൻ ആണ് ഈ എന്നോട് ഇത് അയച്ചു തന്നത്, മനസ്സിലായില്ലേ? പുള്ളി നാസയിലാണ് റിസർച്ച് ചെയ്യുന്നത്, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ നല്ല നടൻ ഉള്ള റിസർച്ച്. നാസയ്ക്ക് വേണ്ടി ഒരു സോഫ്റ്റ്വെയർ തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും പുതിയ നടന്മാർ വന്നാൽ അവരിൽ നല്ല നടനാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ട ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഈ മെസ്സേജ് അയച്ചത്. അപ്പോൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ മോഹൻലാലിൻ്റെ ഫാൻസ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത കഴുതകൾ എന്ന് പറഞ്ഞാൽ കഴുതയ്ക്ക് നടക്കട, കാരണം കഴുതയ്ക്ക് അവരേക്കാ ബുദ്ധിയുണ്ട്. കഴുത ഇങ്ങനെ മറ്റേ ഫോട്ടോയെ പാലൊഴിക്കുക, സിനിമ തിയേറ്ററിനകത്ത് കിടന്ന് തുള്ളിച്ചാടുക, പേപ്പർ വലിച്ചെറിയുക, പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നാട് നിങ്ങൾ തെറി പറയുക, അങ്ങനത്തെ പരിപാടി നിന്ന് കഴുത ചെയ്യാറില്ല. പട്ടി എന്ന് വിളിച്ചാൽ പട്ടി നമ്മളെ കടിക്കും, പട്ടി പണി കാണിക്കാറില്ല. ഈ മനുഷ്യരുടെ ഇടയിൽ തന്നെ ഏറ്റവും അധപ്പതിച്ച, ചിന്തിക്കാൻ ശേഷിയില്ലാത്ത, എന്തോ എവിടെയോ ഒരു ഇത് എന്താ പറയുക, കുറഞ്ഞു പോയ ബുദ്ധിയുടെ വികസനം എവിടെയോ കുറഞ്ഞു പോയ കുറച്ച് പേര് മാത്രമേ ബാക്കിയുള്ളൂ. വഞ്ചിക്കപ്പെടാനും പൊട്ട സിനിമയൊക്കെ സൂപ്പർ പെടാമെന്ന് പറയുമ്പോൾ ആ ശരിയാണെന്ന് വിശ്വസിച്ചിട്ട് അത് പോയി കണ്ടിട്ട് ഈ ഫേസ്ബുക്കിലും അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ നടന്ന് പോസ്റ്റർ ഒട്ടിച്ച് കിടക്കാൻ മാത്രം വിധിക്കപ്പെട്ട എന്തോ ഒരു കഴിവ് കുറഞ്ഞ ആളുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. കഴിഞ്ഞ ഇടയ്ക്കെങ്ങനെ നേരെ 75 കോടി ആയെന്നൊക്കെ പറയുന്നത് കേട്ടു. ആദ്യത്തെ 3 ദിവസം 4 ദിവസമൊക്കെ തിയേറ്ററിലെ ഈ പറഞ്ഞ പോലെ ഫാൻസുകാരൊക്കെ ഇടിച്ചു കയറ്റി, പിന്നെ ആരും ഇല്ലാതെന്ന്, അതാണ് വാസ്തവം. പിന്നെ കണ്ട അല്ലാത്ത ഫാൻസ് അല്ലാത്തവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അവസാനം കഥ അടിച്ചു മാറ്റി തുടർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ മൊത്തം വിലയും പോയി. ഇതുകൊണ്ടൊക്കെയാണ് ഈ വൻ എന്താ പറയണ്ടേ കൊഴിഞ്ഞുമൂക്ക് സംഭവിച്ചത്. എന്താണെങ്കിലും ഇനിയും കുറച്ച് പേരുടെ ബാക്കിയുള്ളൂ. അവർക്ക് ഒരിക്കലും ഒരു രക്ഷയില്ലെന്ന് തോന്നുന്നു കേട്ടോ, അല്ലെ? ഇത്ര നാളുകൊണ്ട് പലതും മനസ്സിലാക്കിയാൻ അല്ലേ. ബാക്കിയുള്ള ഏറ്റവും തരം താന്നവന്മാർ പിന്നടി വന്ന് കമൻ്റ് ഒരു തെറി എന്നെ അടിച്ചു നോക്കുമ്പോൾ ഭയങ്കര കഷ്ടമാണ് അവരുടെ കാര്യം. വേറെ ഒന്നും അറിയത്തില്ല പറയാൻ, തെറി മാത്രം. അങ്ങനെയുള്ളവരുണ്ട്, അവരുടെ ബാക്കിയുള്ളൂ.